السلام عليكم ورحمة الله وبركاته. بسم الله الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد. ഏറ്റവും പ്രിയപ്പെട്ട മജ്‌ലിസുൽ ഹുസനിലെ മുഹിബ്ബീങ്ങളെ, ഈ പവിത്രമായ വെള്ളിയാഴ്ച രാവിൽ നമുക്ക് ഏതാനും തവസ്സുൽ ബൈത്തും സ്വലാത്തും ചൊല്ലി ജഗന്നിയന്താവായ അല്ലാഹുവിനോട് ദുആ ചെയ്യാം. അല്ലാഹു തആല ഖബൂൽ ചെയ്യുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. توسلنا ببسم الله وبالهادي رسول الله وأهل ولاية الله وشيخ أبي عطاء الله. صلاة الله سلام على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. إلهي سلم الأمة من الآفات والنقمات ومن هم ومن غمّة بشيخ أبي عطاء الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. إلهي نجنا وكفي جميع أذية وصريف مكائد العدا والطوف بشيخ أبي عطاء الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. إلهي أيدي العلماء بأيدي الأمراء الرحماء وأعط العلم والحكمة بشيخ أبي عطاء الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. إليك الأمر وجهنا وجئنا الباب فارحمنا ونرغب فيك ملجانا بشيخ أبي عطاء الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. عليم أنت بالغيب خبير أنت بالقطب وسلمنا من الرعب بشيخ أبي عطاء الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. بجودك حقق الأمل
وتعطي كلنا عاما لوجهك باعد الكسل بشيخ أبي عطاء صلاة الله سلام على طه رسول صلاة الله سلام على ياسين حبيب الله بفضلك وسع رزقي بفضلك وسع الرزق نعامل أهلنا الرفقا وحسن ربنا خلقا بشيخ أبي عطاء الله صلاة الله سلام الله على طه رسول صلاة الله سلام الله على ياسين حبيب الله وترزق حب سيدنا ومولانا ومرشدنا ومنجينا وهادينا بشيخ أبي عطاء الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله يوفقنا زيارته وتعطينا شفاعته وتحشرنا زمرته بشيخ أبي عطاء الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله صلاة الله على النبي وآل ثم أصحابي وغياث وأقطاب وشيخ أبي عطاء الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله ഇന്നത്തെ രാത്രി പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ ഹുജറത്തു ഷരീഫിൽ നാം ചൊല്ലുന്ന സ്വലാത്തും സലാമും നേരിട്ട് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന സമയങ്ങളും ദിവസങ്ങളുമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മജ്ലിസുൽ ഹുസ്നയിലെ വിശ്വാസികളായ സത്യവിശ്വാസികളായ പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, ഇന്ന് നമുക്ക് ഏതാനും സ്വലാത്തുകൾ ഹബീബായ റസൂലുള്ളാഹിന്റെ പേരിൽ ചൊല്ലുകയും അവിടത്തോട് സലാം പറയുകയും ചെയ്ത് നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹു തആല ഖബൂൽ ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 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 اللهم صل على محمد يا رب صل عليه وسلم
اللهم صل على محمد والآل كلهم وسلم. اللهم صل على محمد والآل أهل البيت سلم. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. الصلاة والسلام عليك يا خير خلق الله. الصلاة والسلام عليك يا صفي الله. الصلاة والسلام عليك يا رحمة للعالمين. الصلاة والسلام عليك يا راحة العاشقين. الصلاة والسلام عليك يا حاجة المحتاجين. الصلاة والسلام عليك يا رسول رب العالمين. خذ بأيدينا قلت حيلتنا أدركنا يا رسول الله. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا ومولانا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. صلاة ترضيك وترضيه وترضى بأننا يا رحم الراحمين يا رازقا يا الله. غفورا يا غافرا يا غفارا يا فتاحا يا رزاقا يا الله. ഞങ്ങൾ ചൊല്ലിയതും കേട്ടതും നീ സ്വീകരിക്കണേ അല്ലാ. നീ പൊരുത്തപ്പെടണേ അല്ലാ. ന്യൂനതകളൊക്കെ പുറത്ത് കബൂലാക്കണേ അല്ലാ. ഞങ്ങൾ വന്നുപോയ സർവ്വ തെറ്റുകുറ്റങ്ങൾക്കും നീ മാപ്പ് നൽകണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളുടെ ഉസ്താദുമാർക്ക് നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാർക്ക് മക്കൾക്ക് ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ സഹായിച്ചവർ സ്നേഹിച്ചവർ എല്ലാവർക്കും നീ പൊറുക്കണം അല്ലാ. രാജസയ്യിദായ റബ്ബേ, ഞങ്ങളെ ഉറ്റവരിൽ നിന്നും ഉടയവരിൽ നിന്നും മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ ഗുരുവര്യന്മാർ ഞങ്ങൾ സ്നേഹിച്ച പലവരും ഇന്ന് ഖബറിലാണ്. അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. റഹ്മത്ത് നൽകണേ അല്ലാ. അവരെയും ഞങ്ങളെയും ഖബറിന്റെ അദാബിൽ നിന്ന് കാക്കണം അല്ലാ. അവരെയും ഞങ്ങളെയും ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊന്നിച്ച് ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണം അല്ലാ. നിന്റെ പരിശുദ്ധമായ ലിഖാഅ് ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. നീ പൊരുത്തപ്പെട്ട സജ്ജനങ്ങളിൽ പെടുത്തണേ അല്ലാ. ഞങ്ങളിൽ രോഗികൾ ശുഭ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ നന്നാക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഉള്ള മക്കളെ നീ നന്നാക്കണം അല്ലാ. വീടില്ലാത്തവർക്ക് അനുയോജ്യമായ വീട് നൽകണേ അല്ലാ. കടങ്ങളുള്ളവരുണ്ട് വീട്ടണേ അല്ലാ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും പോരാത്ത രോഗങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്ന് മഹൂഫത്തായ രോഗങ്ങളിൽ നിന്നും സിഹ്ർ ഹസദ് ഐന് പോലോത്ത സർവ്വ ഷർറുകളെ തൊട്ടും ഞങ്ങളെ നീ കാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, നിന്റെ തോഴത്തിൽ ഹൃദയമുള്ള ആഫിയത്തുള്ളത് ദീർഘായുസ്സും നൽകണേ അല്ലാ. ഞങ്ങളാരെയും നീ കിടപ്പ് രോഗികളാക്കരുത് റബ്ബേ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. മരണം ഖൈറാകുന്ന സമയത്ത് നല്ലവരുടെ സാന്നിധ്യത്തിൽ വെച്ച് നല്ല ഹാലിലാകുമ്പോൾ നല്ല ദിവസം നല്ല സമയം നോക്കി ഹബീബായ നബി തങ്ങളെ കണ്ട് കലിമ ചൊല്ലിക്കൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് ലോകത്തോട് ഇവിടെ പറഞ്ഞ് നിന്റെ റഹ്മത്തിലേക്ക് എത്താൻ ഞങ്ങൾക്ക് ഈ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങൾ ചോദിക്കാൻ വിട്ടുപോയ സർവ്വ ഖൈറുകളും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങൾ കാവല് ചോദിക്കാൻ വിട്ടുപോയ സർവ്വ ഷർറുകളെ തൊട്ടും ഞങ്ങളെ നീ കാക്കണേ അല്ലാ. اللهم ربنا آتنا في الدنيا حسنة
وفي الآخرة حسنة وقنا عذاب النار وأدخلنا الجنة مع الأبرار يا عزيز يا غفار. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا ارحمهم كما ربونا صغارا. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين بفضله. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.